The Highwayman by Alfred Noyes. About the poet. ആധുനിക ഇംഗ്ലീഷ് കവികളിൽ ഒരാളായ ആൽഫ്രഡ് നോയ്സ് ഒരു നോവലിസ്റ്റും ജീവചരിത്രകർത്താവും നിരൂപകനും കൂടിയാണ്. ആഖ്യാനചാതുര്യം കൊണ്ട് അത്യന്തം ആകർഷണീയങ്ങളായ ചില കഥാഗാനങ്ങൾ, ബാലറ്റ്സ്, അദ്ദേഹത്തിൻ്റെ കൃതികളിൽപ്പെടും. പൊതുവായ അർത്ഥത്തിൽ പഴയ കഥ വിവരിക്കുന്ന ഗാനമോ പദ്യമോ കഥാഗാനം, ബാലഡ് എന്ന് വിളിക്കപ്പെടുന്നു. വീരസാഹസികത ഒത്തുചേർന്ന പ്രേമം വർണ്ണനാപ്രധാനമായ ഇത്തരം കാവ്യങ്ങളിലെ മുഖ്യ പ്രമേയമായിരിക്കും. പ്രേതങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സംഭ്രമജനകങ്ങളായ രംഗങ്ങൾ ഇവയിൽ പലപ്പോഴും ആവിഷ്കരിക്കാറുണ്ട്. ചില വാക്യങ്ങളുടെയും ആവർത്തനം, പ്രതിപാദ്യത്തിനനുസൃതമായ താളം ഇവ കഥാഗാനത്തിൻ്റെ പ്രത്യേകതകളാണ്. പഴയ കഥാഗാനങ്ങളുടെ പാരമ്പര്യം പുലർത്തിക്കൊണ്ട് ആധുനിക കവികൾ എഴുതുന്നവ ആധുനിക കഥാഗാനങ്ങൾ, മോഡേൺ ബാലറ്റ്സ് എന്ന് പറയാം. ദ ഹൈവേമാൻ ഈ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. Synopsis of the poem The Highwayman in Malayalam. ഒരു സത്രം ഉടമസ്ഥൻ്റെ മകളായ ബെസ് കൊള്ളക്കാരനായ ഒരു യുവാവിൽ അനുരക്തയാണ്. കാമുകനെ രക്ഷിക്കുവാൻ തൻ്റെ ജീവൻ ബലികഴിക്കുന്നു. ആ വൃത്താന്തം അറിയാഞ്ഞ കൊള്ളക്കാരൻ ഭടന്മാരുമായി ഏറ്റുമുട്ടി ദയനീയമായി മരണമടയുന്നു. കരളിലിയിക്കുന്ന ഈ കഥ വാങ്മയ ചിത്രങ്ങളിലൂടെ കവി സമർത്ഥമായി അവതരിപ്പിച്ചിരിക്കുന്നു. കൊള്ളക്കാരൻ്റെ കുതിച്ചു ചാടുന്ന കുതിരയുടെ കുളമ്പിടി ശബ്ദം കവിതയിലെ വാക്കുകളുടെ താളലയത്തിൽ ആദ്യന്തം കേൾക്കാം. മരങ്ങളുടെ ഇടയിലൂടെ ഇരുട്ടിൻ്റെ പ്രവാഹം പോലെ കാറ്റ് ആഞ്ഞടിക്കുന്നു. തിരമാലകളിൽ ഉലയുന്ന പഴയ ഒരു സ്പാനിഷ് കപ്പൽ പോലെ മേഘത്തിൽ നിലാവ് ചാഞ്ചാടുന്നു. ഊതനിറമുള്ള പാഴ്നിലത്തിൽ നിലാവെളിച്ചത്തിൻ്റെ നാട പോലെ ഒരു വഴി. അതിലൂടെ കുതിരയെ അതിവേഗം പായിച്ച് ആ കൊള്ളക്കാരൻ ആ പഴയ സത്രത്തിൻ്റെ വാതിൽക്കൽ എത്തി. വക്കുകൾ മുകളിലേക്ക് മടക്കിയ ഒരു ഫ്രഞ്ച് തൊപ്പി അയാൾ ധരിച്ചിരിക്കുന്നു. കഴുത്തിൽ ചുറ്റിയിരിക്കുന്ന തുന്നൽ വേലകളുള്ള ഉറുമാൽ താടിയോട് തൊട്ടിരിക്കുന്നു. ഫ്രാൻസിലെ ചുവന്ന വീഞ്ഞിൻ്റെ നിറമുള്ള കുപ്പായമാണ് അയാളുടേത്. തവിട്ട് നിറമുള്ള പേടമാൻ തോലുകൊണ്ടുള്ള കാലുറകൾ ഒരു ചുളിവ് പോലുമില്ലാതെ പറ്റിച്ചേർന്ന് കിടക്കുന്നു. തുടവരെ എത്തുന്നു അയാളുടെ പാദരക്ഷകൾ. രത്നക്കല്ലുകൾ പോലെ നക്ഷത്രങ്ങളുള്ള ആകാശത്തിൻ്റെ കീഴിൽ അയാളുടെ വാളിൻ്റെയും തോക്കിൻ്റെയും പിടികൾ മിന്നിത്തിളങ്ങി. മിന്നുന്ന ഒരു വജ്രമണി തന്നെയായിരുന്നു ആ യുവാവ്. സത്രത്തിൻ്റെ ഇരുണ്ട മുറ്റത്ത് പാകിയ മിനുസമുള്ള കല്ലുകളിൽ ഉരസി കുളമ്പുകൾ ശബ്ദമുണ്ടാക്കി. അയാൾ ചാട്ട കൊണ്ട് ജനാലയിൽ തട്ടി. എല്ലാം പൂട്ടിക്കെട്ടി ഭദ്രമാക്കിയിരുന്നു. ജനാലയുടെ അടുത്ത് അയാൾ ഒരു ഗാനത്തിൻ്റെ ചൂളമടിച്ചു. സത്രമുടമസ്ഥൻ്റെ മകളായ ബെസ് അല്ലാതെ മറ്റാരാണ് അയാളെ കാത്ത് അവിടെ നിൽക്കുന്നത്? നീണ്ട കറുത്ത മുടിയിൽ പ്രേമസൂചകമായ ഒരു കെട്ട് പിന്നിക്കൊണ്ട് അവൾ അകത്തു നിന്നിരുന്നു. ഇരുണ്ട ആ പഴയ സത്രത്തിൻ്റെ മുറ്റത്തുള്ള കുതിരലായത്തിൻ്റെ ചെറിയ വാതിൽ ഞരങ്ങി. കുതിരകളെ നോക്കുന്ന ടിം അവിടെ ചെവി പാർത്തു നിന്നിരുന്നു. അവൻ്റെ മുഖം വെളുത്തു കൂർത്തിരുന്നു. ഒരു ഭ്രാന്തൻ്റെ കുഴിഞ്ഞിറങ്ങിയ കണ്ണുകളും. ദ്രവിച്ച വൈക്കോൽ പോലെയുള്ള മുടിയുണ്ടായിരുന്നു അവന്. സത്രമുടമസ്ഥൻ്റെ ചുവന്ന ചുണ്ടുകളുള്ള മകളെ അവൻ സ്നേഹിച്ചിരുന്നു. ഒരു നായയെപ്പോലെ ശബ്ദമുണ്ടാക്കാതെ അവൻ ശ്രദ്ധിച്ചു. കൊള്ളക്കാരൻ്റെ വാക്കുകൾ അവൻ കേട്ടു. പ്രേമഭാജനമേ, ഒരു ചുംബനം തരൂ. ഇന്ന് രാത്രി ഞാൻ ഒരു കൊള്ളയ്ക്ക് പോകുകയാണ്. പുലർച്ചയ്ക്ക് മുമ്പ് മഞ്ഞപ്പൊന്നുമായി ഞാൻ മടങ്ങിയെത്തും. എന്നാൽ
അവർ എന്നെ ശല്യപ്പെടുത്തിയാൽ, പകൽ മുഴുവൻ എന്നെ പിന്തുടർന്നാൽ, നിലാവുദിക്കുമ്പോൾ എന്നെ നോക്കിയാൽ മതി. നരകം തന്നെ തടസ്സം നിന്നാലും നിലാവെളിച്ചത്തിൽ ഞാൻ നിന്റെ അരികിലെത്തും. വളയങ്ങളിൽ കാലുറപ്പിച്ച് അയാൾ നിവർന്നിരുന്നു. അവളുടെ കൈ എത്തിപ്പിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ മുടി അഴിച്ചിട്ട് അവൾ ജനാലയ്ക്കൽ നിന്നു. അയാളുടെ മുഖം ഒരു തീക്കൊള്ളി പോലെ എരിഞ്ഞു. ഒരു വെള്ളച്ചാട്ടം പോലെ അവളുടെ കറുത്ത മുടിയിൽ നിന്നും സുഗന്ധം അയാളുടെ മാറിലേക്ക് ഒഴുകി വീണു. നിലാവെളിച്ചത്തിൽ ആ കറുത്ത അലകളെ അയാൾ ചുംബിച്ചു. കടിഞ്ഞാൺ വലിച്ച് പടിഞ്ഞാറേക്ക് അയാൾ കുതിച്ചു പായിച്ചു കുതിരയെ. രാവിലെ അയാൾ വന്നില്ല. ഉച്ചയ്ക്കും അയാൾ എത്തിയില്ല. നിലാവുദിക്കുന്നതിന് മുമ്പ് മഞ്ഞയും തവിട്ടും നിറം കലർന്ന സൂര്യാസ്തമനത്തിൻ്റെ നേരത്ത് ഒരു നാടോടി പെണ്ണിൻ്റെ മുടിയിൽ കിട്ടുന്ന നാട പോലെ ആ ചതുപ്പ് നിലത്തെ ചുറ്റിക്കിടക്കുന്ന വഴിയിലൂടെ ചുവപ്പ് കുപ്പായമണിഞ്ഞ ഭടന്മാർ അണിയണിയായി ആ സത്രത്തിൻ്റെ വാതിൽക്കലെത്തി. സത്രമുടമസ്ഥനോട് അവർ ഒരു വാക്കുപോലും പറഞ്ഞില്ല. പകരം അവർ അയാളുടെ വീഞ്ഞു കുടിച്ചു. എന്നിട്ട് അവർ അയാളുടെ മകളുടെ വായ മൂടിക്കെട്ടി. അവളുടെ കിടക്കയുടെ കാലിൽ അവളെ അവർ ബന്ധിച്ചു. അവളുടെ ജനാലയുടെ അടുത്ത് തോക്കുകളുമേന്തി രണ്ടുപേർ മുട്ടുകുത്തിയിരുന്നു. ഓരോ ജനാലയ്ക്കലും മരണം കാത്തിരുന്നു. ഇരുണ്ട ഒരു ജനാലയ്ക്കൽ നരകവും. കൊള്ളക്കാരൻ കുതിരപ്പുറത്ത് വരേണ്ടതായ വഴി ആ ജനാലയിലൂടെ ബസ്സിന് കാണാമായിരുന്നു. അവർ അവളെ നേരെ കെട്ടി നിർത്തി. അസഭ്യഭാഷയിൽ അവളുടെ മേലവർ ഫലിതങ്ങൾ ചൊരിഞ്ഞു. അവളുടെ ഹൃദയത്തിന് താഴെ കുഴൽ തൊട്ടിരിക്കത്തക്കവണ്ണം ഒരു തോക്ക് അവർ കെട്ടിവെച്ചു. ഇനി പാറാവ് നിന്നുകൊള്ളൂ എന്ന് പറഞ്ഞ് അവർ അവളെ ചുംബിച്ചു. മരിച്ച ഒരു മനുഷ്യൻ പറയുന്നതായി അവൾക്ക് തോന്നി, നിലാവെളിച്ചത്തിൽ എന്നെ കാത്തിരിക്കുക. നരകം തടസ്സമായി നിന്നാലും നിലാവെളിച്ചത്തിൽ ഞാൻ നിന്റെ അരികിലെത്തും. പിന്നിൽ കെട്ടിയ കൈകൾ അവൾ പിരിച്ചു. കെട്ടുകളെ എല്ലാം മുറുകിയിരുന്നു. വിയർപ്പോ ചോരയോ കൊണ്ട് വിരലുകൾ നനയുന്നതുവരെ അവളുടെ കൈകൾ പുളഞ്ഞു. ഇരുട്ടിൽ ആ കൈകൾ മുന്നോട്ടാഞ്ഞു. മണിക്കൂറുകൾ വർഷങ്ങൾ പോലെ ഇഴഞ്ഞു നീങ്ങി. ഒടുവിൽ അർദ്ധരാത്രിയായപ്പോൾ അവളുടെ ഒരു വിരലിൻ്റെ അഗ്രം തോക്കിൽ സ്പർശിച്ചു. കാഞ്ചിയെങ്കിലും അവളുടേതായി. അവൾ കൂടുതൽ ബന്ധപ്പെട്ടില്ല. ഹൃദയത്തിന് തൊട്ടു താഴെ കുഴൽ തൊടുവിച്ചുകൊണ്ട് അവൾ നേരെ നിവർന്നു നിന്നു. ഭടന്മാരാരും ഒരു ശബ്ദവും കേൾക്കാൻ പാടില്ല. നിലാവെളിച്ചത്തിൽ ശൂന്യമായി കിടക്കുന്ന വഴി അവൾ കണ്ടു. തൻ്റെ കാമുകൻ്റെ ഒടുവിലത്തെ വാക്കുകളുടെ താളത്തിനൊത്ത് അവളുടെ സിരകളിലെ രക്തം തുടിച്ചു. ദൂരെ നിന്നും വരുന്ന കുളമ്പടി ശബ്ദം അവൾ കേട്ടു. അവർ കേട്ടില്ലേ അത്? കുന്നിൻ്റെ നെറ്റിയിൽ ചുറ്റിയിരിക്കുന്ന നിലാവെളിച്ചത്തിൻ്റെ നാട പോലെയുള്ള വഴിയിലൂടെ കൊള്ളക്കാരൻ കുതിരപ്പുറത്ത് പാഞ്ഞു വന്നു. ചുവപ്പ് കുപ്പായക്കാർ ഒരുങ്ങി നിൽപ്പായി. അവൾ നേരെ നിവർന്ന് നിശ്ചലമായി നിന്നു. കുളമ്പടി ശബ്ദം ആ രാത്രിയിൽ പ്രതിധ്വനിച്ചു കേട്ടു. അയാൾ അടുത്തടുത്ത് വന്നു. അവളുടെ മുഖം ദീപം പോലെ പ്രകാശിച്ചു. ആ കണ്ണുകൾ ഒരു നിമിഷത്തേക്ക് വിടർന്നു. അവസാനത്തെ ആഴമുള്ള ഒരു ശ്വാസം അവൾ വലിച്ചെടുത്തു. നിലാവെളിച്ചത്തിൽ അവളുടെ വിരൽ അനങ്ങി. അവളുടെ തോക്ക് നിലാവെളിച്ചത്തെ തകർത്തു. അവളുടെ മാറിടത്തെയും അത് തകർത്തു കളഞ്ഞു. സ്വന്തം മരണം കൊണ്ട് അവൾ തൻ്റെ കാമുകന് മുന്നറിയിപ്പ് കൊടുത്തു. ആൾ തിരിഞ്ഞ് പടിഞ്ഞാറേക്ക് കുതിച്ചു പാഞ്ഞു. തോക്കിന് മുകളിൽ തലയും തൂക്കി രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നത് അവളാണെന്ന് അയാൾ അറിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെയാണ് ആ വാർത്ത അയാൾ കേട്ടത്. സത്രമുടമസ്ഥൻ്റെ മകൾ, കറുത്ത കണ്ണുകളുള്ള ബസ്, വെളിച്ചത്തിൽ തൻ്റെ കാമുകന് വേണ്ടി കാത്തുനിന്ന് ഇരുട്ടിൽ മരിച്ചു വീണ വാർത്ത. വാൾ ചുഴറ്റിക്കൊണ്ട് ശാപവാക്കുകൾ ചൊരിഞ്ഞ് വെളുത്ത വഴിയിൽ
പുക പോലെ പൊടിപടലമുയർത്തി ഒരു ഭ്രാന്തനെ പോലെ അയാൾ തിരികെ കുതിരയെ പായിച്ചു. സ്വർണ്ണ നിറമുള്ള ഉച്ചനേരത്ത് കുതിമുള്ളുകൾ ചുവന്ന ചോരയുടെ നിറം പൂണ്ടു. അയാളുടെ പട്ടുകുപ്പായത്തിന് ചുവന്ന വീഞ്ഞിൻ്റെ നിറമായിരുന്നു. ഒരു നായിയെപ്പോലെ ഭടന്മാർ അയാളെ വെടിവെച്ച് പെരുവഴിയിലിട്ടു. തുന്നൽ വേലകളുള്ള ഉറുമാൽ കഴുത്തിലണിഞ്ഞ് സ്വന്തം രക്തത്തിൽ കുളിച്ച് അയാളെ പെരുവഴിയിൽ കിടന്നു. ഒരു പ്രേതകഥ ഇന്നും പ്രചാരത്തിലിരിക്കുന്നു. അതിങ്ങനെയാണ്: ശീതകാല രാത്രിയിൽ മരങ്ങളുടെ ഇടയിലൂടെ കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ തിരമാലകളിൽ ഉലയുന്ന പഴയ ഒരു സ്പാനിഷ് കപ്പൽ പോലെ മേഘങ്ങളിൽ നിലാവ് ചാഞ്ചാടുമ്പോൾ ഊതനിറമുള്ള പാഴ്നിലത്തിൽ നിലാവെളിച്ചത്തിൻ്റെ നാട പോലെ കിടക്കുന്ന വഴിയിലൂടെ കുതിരയെ അതിവേഗം പായിച്ച് ഒരു കൊള്ളക്കാരൻ ആ പഴയ സത്രത്തിൻ്റെ വാതിൽക്കലേക്ക് വരുന്നു. സത്രത്തിൻ്റെ ഇരുണ്ട മുറ്റത്ത് പാകിയ മിനുസമുള്ള കല്ലുകളിൽ ഉരസി കുളമ്പുകൾ ശബ്ദമുണ്ടാക്കുന്നു. അയാൾ ചാട്ട കൊണ്ട് ജനാലയിൽ തട്ടുന്നു. എല്ലാം പൂട്ടിക്കെട്ടി ഭദ്രമാക്കിയിരിക്കുന്നു. ജനാലയുടെ അടുത്ത് അയാൾ ഒരു ഗാനത്തിൻ്റെ ചൂളമടിക്കുന്നു. സത്രമുടമസ്ഥൻ്റെ മകളായ ബസ് അല്ലാതെ മറ്റാരാണ് അയാളെ കാത്തവിടെ നിൽക്കുന്നത്? നീണ്ട കറുത്ത മുടിയിൽ പ്രേമസൂചകമായ ഒരു കെട്ട് പിന്നിക്കൊണ്ട് അവൾ അകത്തു നിൽക്കുന്നു. The Highwayman by Alfred Noyes. The wind was a torrent of darkness among the gusty trees. The moon was a ghostly galleon tossed upon cloudy seas. The road was a ribbon of moonlight over the purple moor. And the highwayman came riding. The highwayman came riding up to the old inn door. He had a French cocked hat on his forehead, a bunch of lace at his chin, a coat of the claret velvet, and breeches of brown doeskin. They fitted with never a wrinkle. His boots were up to the thigh, and he rode with a jewelled twinkle, his pistol butts a twinkle, his rapier hilt a twinkle under the jewelled sky. Over the cobbles he clattered and clashed in the dark inn-yard. He tapped with his whip on the shutters, but all was locked and barred. He whistled a tune to the window, and who should be waiting there but the landlord's black-eyed daughter, Bess, the landlord's daughter, plaiting a dark red love knot into her long black hair. And dark in the dark old inn-yard, a stable wicket creaked, where Tim the ostler listened. His face was white and peaked. His eyes were hollows of madness. His hair like mouldy hay. But he loved the landlord's daughter, the landlord's red-lipped daughter. Dumb as a dog, he listened, and he heard the robber say, "One kiss, my bonny sweetheart. I am after a prize tonight, but I shall be back with the yellow gold before the morning light. Yet, if they press me sharply and harry me through the day, then look for me by moonlight, watch for me by moonlight. I'll come to thee by moonlight, though hell should bar the way." He rose upright in his stirrups. He scarce could reach her hand, but she loosened her hair in the casement. His face burned like a brand as the black cascade of perfume came tumbling over his
breast, and he kissed its waves in the moonlight. Oh, sweet black waves in the moonlight. Then he tugged at his rein in the moonlight and galloped away to the west. He did not come in the morning. He did not come at noon. And out of the tawny sunset, before the rise of the moon, when the road was a gypsy's ribbon, looping the purple moor, a red coat troop came marching, marching. King George's men came marching up to the old inn door. They said no word to the landlord. They drank his ale instead, but they gagged his daughter and bound her to the friend of her narrow bed. Two of them knelt at her casement with muskets at their side. There was death at every window and hell at one dark window, for Bess could see through her casement the road that he would ride. They had tied her up to attention with many a sniggering jest. They had bound a musket beside her with a muzzle beneath her breast. Now keep good watch. And they kissed her. She heard the dead man say, "Look me by moonlight, watch for me by moonlight. I'll come to thee by moonlight, though hell should bar the way." She twisted her hands behind her, but all the knots held good. She writhed her hands till her fingers were wet with sweat or blood. They stretched and strained in the darkness, and the hours crawled by like years. Till now, on the stroke of midnight, cold on the stroke of midnight, the tip of one finger touched it. The trigger at least was hers. The tip of one finger touched it. She strove no more for the rest. Up, she stood up to attention with a muzzle beneath her breast. She would not risk their hearing. She would not strive again, for the road lay bare in the moonlight, blank and bare in the moonlight, and the blood of her veins in the moonlight throbbed to her love's refrain. Had they heard it? The horse hoofs ringing clear. In the distance, were they deaf that they did not hear? Down the ribbon of moonlight, over the brow of the hill, the highwayman came riding. The redcoats looked to their priming. She stood up, straight and still. The frosty silence. In the echoing night, nearer he came and nearer. Her face was like a light. Her eyes grew wide for a moment. She drew one last deep breath. Then her finger moved in the moonlight. Her musket shattered the moonlight, shattered her heart and the moonlight, and warned him with her death. He turned. He spurred the bird to the west. He did not know who stood, bowed with her head over the musket, drenched with her own red
blood. Not till the dawn he heard it, and his face grew grey to hear how Bess, the landlord's daughter, the landlord's black-eyed daughter, had watched for her love in the moonlight and died in the darkness there. Back he spurred like a madman, shouting a curse to the sky, with the white road smoking behind him and his rapier brandished high. Blood red were his spurs in the golden moon, wine red was his velvet coat. When they shot him down on the highway, down like a dog on the highway, and he lay in his blood on the highway with a bunch of lace at his throat. And still of a winter's night, they say, when the wind is in the trees, when the moon is a ghostly galleon tossed upon the cloudy seas, when the road is a ribbon of moonlight over the purple moor, highwayman comes riding, riding, riding. Highwayman comes riding up to the old inn door. Over the cobbles he clatters and clangs in the dark.